കമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകലജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത ഭക്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തിശക്തികം നിത്യാനന്ദമഹനൗമി സർവാനന്ദപരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ ഗൗരതിഷിണം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദ പാശ്ചാത്യദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് की जय गुरुराज की जय हृदय ഹരേ കൃഷ്ണ മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യമദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 8-ാം അധ്യായം ശ്ലോകം 11. നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗാസന ശയനാടനസ്ഥാനശാദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബന്ധ ഹൃദയ ആസീത്. ഇതി കൃതാനുഷംഗ ആസന ശയനാടനസ്ഥാനാശനാദിഷു സഹ മൃഗജഹുനാദേ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടനസ്ഥാനശനാദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയാസീത്. ഇതി കൃതാനുഷംഗാസന ശയനാടനസ്ഥാനശനാദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. പ്രഭുജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി.
ഓക്കെ, അതിൽ ചെറിയൊരു തെറ്റുണ്ട്. ഇവിടെ സ്നാന എന്നുള്ളതല്ല, ഇംഗ്ലീഷിൽ കറക്റ്റ് ആണ്. സ്നാന വേർഡ് ടു വേർഡ് മീനിങ്ങിൽ വരുമ്പോ സ്നാന എന്നാണ്. ഓക്കെ, ഇത് കൃതാനുഷംഗാസന ശയനാടന സ്നാനാശനാദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയാസീത്. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാനാശനാദിഷു. അവിടെ സ്ഥാ എന്നുള്ളത് സ്നാന എന്നുള്ളതാണ്. വേർഡ് ടു വേർഡ് മീനിങ്ങിൽ അതാണ്. എഴുത്തിലും ഇംഗ്ലീഷിലും തന്നെയാണ്. അപ്പൊ അത് അക്ഷരത്തെറ്റ് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ചൊല്ലുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരായിട്ട് ചൊല്ലും. अंबिका केशवी देवीदास माता जी जय गुरु माता। हरे कृष्णा। हरे कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। इति कृतानुषंग आसन शयनाडन स्नानासनादिषु सह मृगजहुना स्नेहानुबद्ध हृदय आसीत्। हरे कृष्णा प्रभु जी। हरे कृष्णा। मालती श्यामा देवीदास माता जी जय गुरु माता। हरे कृष्णा। हरे कृष्णा प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। इति कृतानुषंग आसन शयनाडन स्नानासनादिषु सह मृगजहुना स्नेहानुबद्ध हृदय आसीत्। हरे कृष्णा प्रभु जी। हरे कृष्णा। रमणी माता जी। हरे कृष्णा। हरे कृष्णा प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। इति कृतानुषंग आसन शयन नाडन स्नानानाशनादिषु सह मृगजहुना स्नेहानुबद्ध हृदय आसीत्। हरे कृष्णा प्रभु जी। हरे कृष्णा। सुवर्ण ब्रह्म माता जी जय गुरु माता। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। इति कृतानुषंग आसन शयनाडन स्नानाशनादिषु सह मृगजहुना स्नेहानुबद्ध हृदय आसीत्। हरे कृष्ण प्रभु जी। हरे कृष्णा। निर्मला माता जी जय गुरु माता। हरे कृष्णा। हरे कृष्ण प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। इति कृतानुषंग आसन शयनाडन स्नानाशनादिषु सह मृगजहुना स्नेहानुबन्ध हृदय आसीत्। हरे कृष्ण प्रभु जी। हरे कृष्णा। सीतारामन माता जी। हरे कृष्णा माता जी। हरे कृष्णा प्रभु जी। चलो। ओम नमो भगवते वासुदेवाय। इति कृतानुषंग आसन शयनाढनस्तन शनादिषु सह मृगजनुः स्नेहानुबद्ध हृदय आसीत्। हरे कृष्ण प्रभु जी। हरे कृष्णा। वत्सला जी माता जी चलो। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। इति कृतानुषंग आसन शयनाढनासा स्नानशनादिषु सह मृगजहुना स्नेहानुबद्ध हृदय आसीत्। हरे कृष्णा प्रभु जी। हरे कृष्णा। मेरे जय विजय देवदास माता जी चलो। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। इति कृतानुषंग आसन शयनाडन स्नानाशनादिषु सह मृगजहुना स्नेहानुबद्ध हृदय आसीत्। हरे कृष्ण प्रभु जी। पंकजाक्षी माता जी चलो। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। इति कृतानुषट्क आसन शयन नाडनस्थान शनादिषु सह मृगजनूह स्नेहानुबन्ध हृदय आसीत्। हरे कृष्ण प्रभु जी। हरे कृष्णा। आत्मा कुमारी माता जी चलो। हरे कृष्ण प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। इति कृतानुषंग आसन शयनाटन स्नानासनादिषु
സഹമൃഗജഹുനാ സ്നേഹാനുബദ്ധഹൃദയാസീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതിരുദാനുസംഗ ആസന ശയനാദന സ്നാനാസനാദിഷു സഹമൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രംഗമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാനാസനാദിഷു സഹമൃഗജഹുനാ സ്നേഹാനുബന്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാനസാനാദിഷു സഹാമൃഗജഹുന സ്നേഹാനുബന്ധ ഹൃദയ ആസീത്. കണ്ണുതൊടു സഹാമൃഗജനുഹ സ്നേഹാനുബന്ധ ഹൃദയ ആസീത്. കണ്ണിനൊരു തനുപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗാസന ശയന അടനസ്ഥാനാശനാദിഷു സഖമൃഗജഹുനാ സ്നേഹ അനുബന്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയന ആടനസ്ഥാന ആസനാദിഷു മൃഗജഹുനാ സ്നേഹാനുബന്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാനാസനാദിഷു സഹമൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടനസ്ഥാനാശാനിദിഷു സനാദിഷു സഹമൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭപ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാന അശാനദിഷു സഹമൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാനാസനാദിഷു സഹമൃഗജഹുനാ സ്നേഹാനുബന്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ വിജയമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗാസന ശയനാടന സ്നാനാസനാദിഷു സഹമൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാനാസനാദിഷു സഹമൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
വത്സലാഭവൻ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസനശയ ശയനാടനസ്ഥാനാശനാദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ. സാവിത്രി ബശ്രീ ദേവദാസ് മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാന സനാദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാനാസനാദിഷു സഹ മൃഗ ജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസനശയന അടനസ്ഥാന ശനാദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ഹൃദാനുഷംഗ ആസനശയന ആടന സ്നാന ആസന ആദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി കൃതാനുഷംഗ ആസന ശയനാടന സ്നാനാശനാദിഷു സഹ മൃഗജഹുനാ സ്നേഹാനുബദ്ധ ഹൃദയ ആസീത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതിന്റെ പദാനുപദാർത്ഥങ്ങൾ ഇത് ഇപ്രകാരം കൃതാനുഷംഗ വർദ്ധിച്ച ആസക്തിയുള്ള ആസന ഇരിക്കുക, ശയന കിടക്കുക, അടന നടക്കുക, സ്നാന കുളിക്കുക, അശനാദിഷു ഭക്ഷിക്കുന്നതിനും മറ്റുമിടയിൽ സഹമൃഗ ജഹുന മാൻകിടാവിനോടുകൂടി സ്നേഹാനുബന്ധ സ്നേഹത്താൽ വശീകരിക്കപ്പെട്ട് ഹൃദയ അവന്റെ ഹൃദയം ആസീതായിത്തീർന്നു. ഉത്പാദിപ്പിച്ചു. മാനിനോടുള്ള സ്നേഹാതിരേകം നിമിത്തം ഭരത മഹാരാജാവ് അതിന്റെ കൂടെ കിടക്കുകയും നടക്കുകയും കുളിക്കുകയും എന്തിന് ഭക്ഷിക്കുക പോലും ചെയ്തു. അപ്രകാരം അവന്റെ ഹൃദയം സ്നേഹത്താൽ മാനിനോട് ബന്ധിതമായി. പന്ത്രണ്ടാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ഉഷകുസുമ സമിത് പലാശ ഫലമൂലോദഗാന്യ ഹരിഷ്യമാണോ മൃഗശാലാ മൃഗാദിഭ്യോ ഭയമാശംസമാനോ യഥാ സഹ ഹരിണഗുണകേന വനം സമാവിശതി. ഉഷകുസുമ സമിത് പലാശ ഫലമൂലോദഗാന്യ ഹരിഷ്യമാണോ മൃഗശാലാ മൃഗാദിഭ്യോ ഭയമാശംസമാനോ യഥാ സഹ ഹരിണഗുണകേന വനം സമാവിശതി. കുശ ആചാരപരമായ ചടങ്ങുകൾക്ക് ആവശ്യമായ ഒരു തരം പുല്ലി, കുസുമ, പുഷ്പങ്ങൾ, സമിത്, വിറക്, പലാശ
ഇലകൾ, ഫലമൂല, കായ്കനികൾ, ഉദകാനി, ജലവും ആഹരിഷ്യമാനഃ ശേഖരിക്കുവാൻ ആഗ്രഹിക്കുക. മൃഗശാല, മൃഗ ചെന്നായ്ക്കളിലും നായ്ക്കളിൽ നിന്നും ആദിഭ്യ കടുവകൾ പോലുള്ള മറ്റു മൃഗങ്ങളും ഭയം, പേടി, ആശംസമാനഃ സംശയിക്കുക. യഥാ എപ്പോൾ, സഹ കൂടെ, ഹരിണ കുണകേന മാൻകിടാവ്, വനം വനം സമാവിശതി പ്രവേശിക്കും. വിവർത്തനം ഭാവാർത്ഥം ഉത്പാദിക്കുകയും കുശപ്പുല്ല്, പുഷ്പങ്ങൾ, വിറക്, ഇലകൾ, ഫലങ്ങൾ, കിഴങ്ങുകൾ, ജലം എന്നിവ ശേഖരിക്കുവാൻ വനത്തിൽ പ്രവേശിക്കുമ്പോൾ നായ്ക്കളോ കുറുക്കന്മാരോ കടുവകളോ മറ്റു ക്രൂരമൃഗങ്ങളോ മാനിനെ കൊന്നേക്കുമെന്ന് ഭരത മഹാരാജാവ് ഭയന്നു. അതുമൂലം അദ്ദേഹം വനത്തിൽ പ്രവേശിക്കുമ്പോഴൊക്കെ മാനിനെ തനിക്കൊപ്പം കൊണ്ട് നടന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഭരത മഹാരാജാവ് മാനിനോടുള്ള സ്നേഹം എങ്ങനെ വർദ്ധിപ്പിച്ചു എന്ന് ഇവിടെ വിവരിച്ചിരിക്കുന്നു. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനോട് പ്രേമാതിരേകം നേടിയ ഭരത മഹാരാജാവിനെ പോലെ ഒരു ശ്രേഷ്ഠ വ്യക്തിത്വം പോലും ഒരു മൃഗത്തോടുള്ള വാത്സല്യ നിമിത്തം അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്നും നിബന്ധിച്ചു. അനന്തരഫലമായി ഇത് വിശദമാക്കപ്പെടാൻ പോകുന്നത് പോലെ അടുത്ത ജീവിതത്തിൽ അവനൊരു മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടി വന്നു. ഭരത മഹാരാജാവിന്റെ കാര്യത്തിൽ ഇതായിരുന്നെങ്കിൽ ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറ്റത്തിന് മുതിരാതെ ആധ്യാത്മിക മുന്നേറ്റത്തിന് മുതിരാതെ പൂച്ചകളെയും നായ്ക്കളെയും സ്നേഹിച്ചു കഴിയുന്നവരുടെ കാര്യം എന്തു പറയാൻ. അവർ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനോടുള്ള അവരുടെ സ്നേഹവാത്സല്യങ്ങൾ വ്യക്തമായി വർദ്ധിപ്പിക്കാതെ നായ്ക്കളെയും പൂച്ചകളെയും സ്നേഹിച്ചു കഴിയുന്ന പക്ഷം അടുത്ത ജീവിതത്തിൽ അവർക്ക് അതേ രൂപങ്ങൾ സ്വീകരിക്കേണ്ടി വരും. നമ്മൾ പരമോന്നതനായ ഭഗവാനിലുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ മറ്റു പലതിലും ആകൃഷ്ടരാകും. നമ്മുടെ ഭൗതിക ബന്ധനത്തിലുള്ള നിദാനം അതാണ്. 13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പതിഷു മുഗ്ധഭാവേന തത്ര തത്ര വിഷക്തമതി പ്രണയപരഹൃദയഃ കാർപണ്യാസ്കന്ദേനോദേഹതി ഏവമുത്സംഗൗരസി ഛാദായോപോലാളയന്മുദം പരമാമവപാ. പതിഷു മുഗ്ധഭാവേന തത്ര തത്ര വിഷക്തമതി പ്രണയപരഹൃദയഃ കാർപണ്യാസ്കന്ദേനോദ്വഹതി ഏവമുത്സംഗ ഉരസി ഛാദായോപലാളയന്മുദം പരമാമവാപാ. പതിഷു വനപാതകളിൽ, ചാവും മുഗ്ധഭാവേന മാനിന്റെ കുട്ടിക്കളി മൂലം, തത്ര തത്ര അവിടെയും ഇവിടെയും, വിശക്തമതി മനസ്സ് വളരെയധികം ആകർഷിക്കപ്പെട്ടവൻ, പ്രണയ സ്നേഹത്തോടെ, ഭാരമേറ്റി, ഹൃദയ ആരുടെ ഹൃദയം, കാർപ്പണ്യ സ്നേഹവാത്സല്യങ്ങൾ മൂലം, സ്കന്ദേന ചുമൽ കൊണ്ട്, ഉദ്വഹതി വഹിക്കുക, ഏവം ഈ വിധത്തിൽ, ഉത്സംഗേ ചിലപ്പോൾ മടിയിൽ, ഉരസി ഉറങ്ങുമ്പോൾ, വശസ്സിലും ചാവും ആദായ സൂക്ഷിക്കുക, ഉപലാളയിൽ ലാളിക്കുക, മുദം സന്തോഷം, പരമാം വളരെ വലിയ, അവാപ്പ അവൻ അനുഭവപ്പെട്ടു. വനത്തിൽ പ്രവേശിക്കുമ്പോൾ ആ മൃഗത്തിന്റെ കുട്ടിത്തം വിടാത്ത പെരുമാറ്റങ്ങൾ നിമിത്തം അത് ഭരത മഹാരാജാവിനെ കൂടുതൽ ആകർഷിച്ചു. അതിനോടുള്ള സ്നേഹത്താൽ ഹൃദയം നിറയുമ്പോൾ അദ്ദേഹം അതിനെ ചുമലിലേറ്റ് നടന്നു. ചിലപ്പോൾ മടിയിലും ഉറങ്ങുമ്പോൾ വശസ്സിലും കിടത്തി. അപ്രകാരം ആ മൃഗത്തെ ലാളിക്കുന്നതിൽ അദ്ദേഹം അതിയായ സന്തോഷം കണ്ടെത്തി. ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി നേടാൻ ഭവനം, പത്നി, സന്താനങ്ങൾ, രാജ്യം എന്നിവകളെല്ലാം ത്യജിച്ച് വനത്തിൽ പ്രവേശിച്ച ഭരത മഹാരാജാവ് നിസാരമായൊരു മാൻകിടാവിനോടുള്ള സ്നേഹം മൂലം വീണ്ടും ഭൗതികാകർഷണത്തിന്റെ ഇരയായിത്തീർന്നു. അതിനാൽ അവൻ അവന്റെ കുടുംബത്തെ പരിത്യജിച്ചത് കൊണ്ട് എന്ത് ഗുണമുണ്ടായി?
സ്വന്തം ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറണമെന്ന് ഗൗരവമുള്ള ഒരുവൻ കൃഷ്ണനിലല്ലാത്ത മറ്റൊന്നിലും ആകർഷിക്കപ്പെടാതിരിക്കാൻ ജാഗ്രത പാലിക്കണം. ചിലപ്പോൾ പ്രചരണത്തിന് വേണ്ടി നമുക്ക് പല ഭൗതിക പ്രവൃത്തികളും സ്വീകരിക്കേണ്ടി വന്നേക്കും. പക്ഷേ എല്ലാം കൃഷ്ണന് വേണ്ടിയാണെന്ന് നാം അപ്പോൾ ഓർമ്മിക്കണം. ഇത് സ്മരിക്കുന്ന വശം നാം ഭൗതിക പ്രവർത്തനങ്ങളാൽ ഇരകളാക്കപ്പെടാൻ ഒരു സാധ്യതയുമില്ല. നമോ ഭഗവതേ വാസുദേവായ പ്രിയായാം നിർവർത്യമാനായാം മന്ദരാളേ അഭ്യുദാത്തോയത്തായ യഥേനമപി ചിഷീദ തർഹി വാവ സവർഷപതി പ്രതിദിസ്തേന മനസാ തസ്മാശിഷ ആശാസ്തേ സ്വസ്തിസ്താത് വത്സദേ സർവദൈതി പ്രിയായാം നിർവർത്യമാനായ മന്ദരാളേ അഭ്യുദായോത്തയ യഥേനാമപി ചഷീദ തർഹി വാവ സവർഷപതി പ്രകൃതിസ്തേന മനസാ തസ്മാശിഷ ആശാസ്തേ സ്വസ്തിസ്താത് വത്സദേ സർവദ ഇതി. ക്രിയായാം ഭഗവാനെ ആരാധിക്കുന്ന പ്രവൃത്തികൾ അഥവാ ആചാരപരമായ അനുഷ്ഠാനങ്ങൾ നിർവർത്യമാനായാം വൃത്തിയാക്കാതെ പോലും അന്തരാളെ അതിനു മധ്യത്തിലുള്ള ഇടവേളകളിൽ അഭി പോലും ഉത്തായ വീണ്ടും വീണ്ടും എഴുന്നേൽക്കുക യഥാ എപ്പോൾ ഏനം മാൻകിടാവ് അഭിചഷീത കാണും തർഹിവാവ ആ സമയത്ത് സഹ അവൻ വർഷപതിഹി ഭരതമഹാരാജാവ് പ്രകൃതിസ്തേന സന്തോഷം മനസ്സാ അവന്റെ മനസ്സിൽ തസ്മേ അതിനായി ആശിഷ ആശാസ്തേ അനുഗ്രഹങ്ങൾ ചൊരിയുക സ്വസ്തി സർവമംഗളങ്ങളും സ്ഥാത് ഉണ്ടായിരിക്കട്ടെ വത്സ എന്റെ പ്രിയപ്പെട്ട കിടാവേ തേ നിനക്കായി സർവത എല്ലാ അർത്ഥത്തിലും ഇതി ഇപ്രകാരം. ഭരതമഹാരാജാവ് ഭഗവാന്റെ ആരാധനയിലോ അല്ലെങ്കിൽ ആചാരപരമായ എന്തെങ്കിലും അനുഷ്ഠാനത്തിലോ മുഴുകിയാലും അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇടയ്ക്കിടെ എഴുന്നേറ്റ് മാൻകിടാവ് എവിടെയെന്ന് നോക്കുമായിരുന്നു. അത് കുഴപ്പമൊന്നുമില്ലാതെ സുരക്ഷിതമായും സന്തോഷിച്ചും കഴിയുന്നത് കാണുമ്പോൾ രാജാവിന്റെ ഹൃദയം സന്തുഷ്ടമാകുമായിരുന്നു. അങ്ങനെ സംതൃപ്തനാകുന്ന അദ്ദേഹം ആ മാനിന്റെ മേൽ എന്റെ പ്രിയപ്പെട്ട കിടാവേ നീ എല്ലാവിധത്തിലും സന്തോഷവാനായി തീരട്ടെ എന്ന അനുഗ്രഹങ്ങൾ വർഷമായിരുന്നു. ആ മാനിനോടുള്ള ആകർഷണം അത്രമേൽ ഉത്കൃഷ്ടമായിരുന്നതിനാൽ ഭരതമഹാരാജാവിന് ഭഗവത് ആരാധനയിലോ ആചാരാനുഷ്ഠാനങ്ങളിലോ ഏകാഗ്രചിത്തനാകാൻ കഴിഞ്ഞിരുന്നില്ല. വിഗ്രഹാരാധനയിൽ മുഴുകിയാൽ പോലും മാനിനോടുള്ള അമിതമായ ആകർഷണം മൂലം അദ്ദേഹത്തിന്റെ മനസ്സ് അശാന്തമായിരുന്നു. ധ്യാനിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിലും അദ്ദേഹം ആ മാനിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടും അത് എവിടെയായിരിക്കുമെന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെട്ടുകൊണ്ടുമിരുന്നു. മറ്റു വാക്കുകളിൽ ഈശ്വരാരാധനക്കിടയിൽ ഒരുവന്റെ മനസ്സിന്റെ ഏകാഗ്രത ശിഥിലമായി പോയാൽ ആരാധന നിഷ്പ്രയോജനമായൊരു പ്രഹസനമായി തീരും. ഭരതമഹാരാജാവിന് ആരാധനക്കിടയിൽ മാൻകിടാവിനെ നോക്കാൻ അടിക്കടി എഴുന്നേറ്റ് വേണ്ടി വന്നത് അദ്ദേഹം ആധ്യാത്മിക തലത്തിൽ നിന്നും താഴേക്ക് പതിച്ചതിന്റെ അടയാളമായിരുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ചേമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലി ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദ് की जय गुरु महाराज की जय. निताय गौर प्रेमानंदे हरे.
പ്രഭാതരി നമ്മൾ പഠിക്കുകയുണ്ടായി. അത് പറയുന്നു വളരെയേറെ ജാഗ്രതയോടെ ഇരിക്കണം. മായ എപ്പോഴും വേണമെങ്കിലും നമ്മെ കീഴടക്കാം. ഭരത മഹാരാജാവിന്റെ ഈ ജീവിതം നമുക്കൊരു പാഠമായിരിക്കണം, ഉദാഹരണമായിരിക്കണം. എന്താണ് ഭരത മഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ചു അല്ലെ? എന്നാൽ വീണ്ടും ഒരു മാനിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവുകയും ഭക്തിയുത സേവനങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്തു. അതിനെ മാത്രം ഓർത്തുകൊണ്ട് ജീവിക്കുകയുണ്ടായി അല്ലെ? അത് തന്നെയാണ് 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മാനിനോടുള്ള സ്നേഹാതിരേകം നിമിത്തം ഭരത മഹാരാജാവ് അതിന്റെ കൂടെ കിടക്കുകയും നടക്കുകയും കുളിക്കുകയും എന്തിന് ഭക്ഷിക്കുക പോലും ചെയ്തു. അപ്രകാരം അവന്റെ ഹൃദയം സ്നേഹത്താൽ മാനിനോട് ബന്ധിതമായി. ചെറിയ കുട്ടികളൊക്കെ കാണാം, അവര് വീട്ടിലൊക്കെ വളർത്തുന്ന പൂച്ചയോ അല്ലെ മറ്റെന്തെങ്കിലും പക്ഷികളെയോ അല്ലെ പട്ടിയോ ഒക്കെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ടാവും. പലപ്പോഴും അതിന്റെ കൂടെ തന്നെ കളിക്കുന്നുണ്ടാവും അല്ലെ? അതിന്റെ കൂടെ ഉറങ്ങുന്നുണ്ടാവും അല്ലെ? അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ ഇവിടെ പറഞ്ഞു ഇതുപോലെ എന്താണ് അത്രയും ആധ്യാത്മികമായിട്ടുള്ള ഉയർന്ന തലത്തിലായിരുന്നു. നേരത്തെ പറഞ്ഞല്ലേ ഗണ്ഡകി നദിയുടെ തീരത്ത് പുലഹ ആശ്രമത്തിൽ പോയിട്ട് ഭക്തിയുത സേവനങ്ങള് വളരെ സീരിയസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒരു മാൻകുട്ടിയോട് ആകർഷണം ഉണ്ടാവുകയും അതിന്റെ പിന്നാലെ മനസ്സ് ആവുകയും ചെയ്തിട്ടില്ല. ഭഗവാനെ കുറിച്ച് അവർക്ക് ഭഗവാന്റെ ആരാധന ചെയ്യുമ്പോഴൊന്നും മനസ്സ് സ്വസ്ഥമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. പൂർണ്ണമായിട്ടും മനസ്സ് ആ മാൻകുട്ടിയെ തന്നെ ഓർത്തുകൊണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ മാനിന്റെ കൂടെ തന്നെയായി കളിക്കലും കുളിക്കലും കിടക്കലും ഭക്ഷിക്കലും എല്ലാം മാനിന്റെ കൂടെ. അതുപോലെ തന്നെ പിന്നെ 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു പഴങ്ങളും പുഷ്പങ്ങളും മറ്റ് കിഴങ്ങുകളും വെള്ളവും ഇതൊക്കെ ശേഖരിക്കുവാൻ കാട്ടിലേക്ക് പോകുമ്പോൾ മാനിനെയും കൂടെ കൂട്ടിയിരുന്നു. അഥവാ മാനിനെ അവിടെ ആശ്രമത്തിൽ തനിച്ചാക്കിയിട്ട് പോയാല് വല്ല നായ്ക്കളോ കടുവകളോ മറ്റോ വന്നിട്ട് അതിനെ കൊന്നാലോ പേടിച്ചുകൊണ്ട്. പ്രവാചകന്റെ ഭാഗത്ത് പറയുന്നു ഭരത മഹാരാജാവ് മാനിനോടുള്ള സ്നേഹം എങ്ങനെ വർദ്ധിപ്പിച്ചു എന്ന് ഇവിടെ വിവരിച്ചു. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോട് പ്രേമാതിരേകം നേടിയ ഭരത മഹാരാജാവിനെ പോലെ ഒരു ശ്രേഷ്ഠ വ്യക്തിത്വം പോലും ഒരു മൃഗത്തോടുള്ള വാത്സല്യ നിമിത്തം അദ്ദേഹത്തിന്റെ പദവിയിൽ നിന്നും നിവച്ചു. അനന്തരഫലമായി ഇനി വിശദമാക്കപ്പെടാൻ പോകുന്നത് പോലെ അടുത്ത ജീവിതത്തിൽ അവനൊരു മാനിന്റെ ശല്യം സ്വീകരിക്കേണ്ടി വരും. ഭരത മഹാരാജാവിന്റെ കാര്യത്തിൽ ഇതായിരുന്നെങ്കിൽ ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറ്റത്തിന് മുതിരാതെ പൂച്ചകളെയും നായ്ക്കളെയും സ്നേഹിച്ചു കഴിയുന്നവരുടെ കാര്യം എന്ത് പറയുന്നു? നല്ല രീതിയിൽ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിച്ചിരുന്ന ഭരത മഹാരാജാവിനെ ഇങ്ങനെ സംഭവിക്കുകയുണ്ടായി അല്ലെ? അടുത്ത ജന്മം മാനിനെ തന്നെ കുറിച്ച് ഓർത്തോർത്ത് ഞാൻ ഇവിടുന്ന് ഈ ശരീരം ഉപേക്ഷിച്ചു പോയാൽ ആ മാനിന് എന്താണ് സംഭവിക്കുക? അതിനെ വല്ല കടുവയും തിന്നോ സിംഹവും തിന്നോ അല്ലെ? ആര് സംരക്ഷിക്കുക എന്നൊക്കെ ഓർത്തോർത്ത് ആ മാൻകുട്ടിയെ ഓർത്തോർത്ത് ശരീരം ഉപേക്ഷിക്കുകയും അടുത്ത ജന്മം മാനായിട്ട് ജനിക്കുകയും ചെയ്യും. ഇപ്പോ ഭരത മഹാരാജാവിനെ പോലായിട്ടുള്ള ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിക്ക് ഇതാണ് ഫലമെങ്കില് സാധാരണ ആൾക്കാരുടെ, ഭഗവാനെ മറന്ന് ജീവിക്കുന്ന സാധാരണ ആൾക്കാരുടെ ഗതി എന്തായിരിക്കും എന്നാണ് പ്രഭുപാദനോട് ചോദിക്കുന്നത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറ്റത്തിന് മുതിരാതെ പൂച്ചകളെയും നായ്ക്കളെയും സ്നേഹിച്ചു കഴിയുന്നവരുടെ കാര്യം എന്തു പറയാനും? അവർ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോടുള്ള അവരുടെ സ്നേഹവാത്സല്യങ്ങൾ വ്യക്തമായി വർദ്ധിപ്പിക്കുവാൻ നായ്ക്കളെയും പൂച്ചകളെയും സ്നേഹിച്ചു കഴിയുന്ന പക്ഷം അടുത്ത ജീവിതത്തിൽ അവർക്ക് അതേ രൂപങ്ങൾ സ്വീകരിക്കേണ്ടി വരും. നമ്മൾ പരമോന്നതനായ ഭഗവാനിലൂടെ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ മറ്റു പലതിലും ആകൃഷ്ടരാകും. നമ്മുടെ ഭൗതിക ബന്ധനത്തിലുള്ള നിദാനം അതാണ്. അതിൽ പറയുന്നു നമ്മുടെ സ്നേഹം ആർക്ക് നൽകാനായിട്ടുള്ളതാണ്? ഭഗവാന് നൽകാനായിട്ടുള്ളതാണ് അല്ലെ? ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. ഭഗവാനോടാണ് നമ്മൾ പ്രേമം തോന്നുന്നത്. അത് ഇല്ലാത്തത് കൊണ്ടാണ് മറ്റു ഭൗതികമായിട്ടുള്ള പല വസ്തുക്കളോടും സ്നേഹം തോന്നുന്നത്. പട്ടിയോടും പൂച്ചയോടും മറ്റുള്ള
വസ്തുക്കളോടും ഒക്കെ സ്നേഹം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? യഥാർത്ഥ സ്നേഹം ആരോടാണോ പ്രകടിപ്പിക്കേണ്ടത് അത് നമുക്ക് അറിയില്ല, അജ്ഞത മൂലമാണ്. അതുകൊണ്ടാണ് പട്ടിയെയും പൂച്ചയെയും ഒക്കെ സ്നേഹിക്കുന്നത്. ഇതൊക്കെ കാണാം രാവിലെ മംഗളാരത്തിക്കൊക്കെ പോകുമ്പോൾ പട്ടിയെ കൊണ്ടൊക്കെ നടക്കുന്നുണ്ടാവും. എന്താ നമ്പർ 1 നമ്പർ 2 ഒക്കെ പാസ്സാക്കാൻ വേണ്ടിയിട്ട് റോഡിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിലൊക്കെ നടക്കും. അമ്പലത്തിന്റെ നേരെ മുന്നിലെ കൂടി വരെ അവർ പോകും. എന്നാലേ ഒരിക്കൽ ഭഗവാനെ നോക്കുവോ, ഒരിക്കൽ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യില്ല. കുട്ടിയെ കളിപ്പിച്ചുകൊണ്ട് അതിൽ മുഴുകിയിട്ട് ഇങ്ങനെ നടക്കുന്നത്. 10,000-ങ്ങളും ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് വില കൂടിയ പട്ടികളെ മേടിക്കും. അതിനോട് അറ്റാച്ച്മെന്റ് ആയിട്ട് എന്താവും? അടുത്ത ജന്മം അവനും ഒരു പട്ടിയായിട്ട് മാറും. അല്ലെങ്കിൽ ആരാണോ അവനാണോ അവളാണോ ആരാണോ അതിനെ ലാളിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്കും അതേ ശരീരം ലഭിക്കും. അപ്പൊ യഥാർത്ഥത്തില് ആരോടാണ് സ്നേഹം നമുക്ക് ഉണ്ടാവേണ്ടത്? ഭഗവാനോട്. അപ്പോ അത് ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട് സ്നേഹം തോന്നുന്നതെന്ന് പ്രഭുപാദരുടെ പറഞ്ഞു. പരമദിവ്യോത്ത പുരുഷനോടുള്ള ഭഗവാനോടുള്ള അവരുടെ സ്നേഹവാത്സല്യങ്ങൾ വ്യക്തമായി വർദ്ധിപ്പിക്കാത്ത നായ്ക്കളെയും പൂച്ചകളെയും സ്നേഹിച്ചു കഴിയുന്ന പക്ഷം അടുത്ത ജീവിതത്തിൽ അവർക്ക് അതേ രൂപങ്ങൾ സ്വീകരിക്കും. നമ്മൾ പരമോന്നതനായ ഭഗവാനിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ മറ്റു പലരിലും ആകൃഷ്ടരാകും. നമ്മുടെ ഭൗതിക ബന്ധങ്ങളുടെ നിദാനം ഇതാണ്. അപ്പൊ മറ്റു പല വിഷയങ്ങളിലും അറ്റാച്ച്മെന്റ് ആവുന്നത് എന്താണ്? ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നുപോയത് കൊണ്ടാണ്. മഹാനായിട്ടുള്ള വൈഷ്ണവനായിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ട് വില്യമംഗല ഠാക്കൂറിന്റെ ആ ജീവിതത്തെ കുറിച്ച് പറഞ്ഞു. വില്യമംഗല ഠാക്കൂർ അദ്ദേഹത്തിന്റെ കൂട്ടുകാരിയായിട്ടുള്ള ആ ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ഒരു വേശ്യാസ്ത്രീയുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു ആദ്യകാലങ്ങളിൽ. പറഞ്ഞു വില്യമംഗല ഠാക്കൂറിനോട് ആ സ്ത്രീ ഉപദേശിക്കുകയുണ്ടായി. വില്യമംഗല ഠാക്കൂർ ആ സ്ത്രീയുമായിട്ട് അത്രയും അറ്റാച്ച്മെന്റ് ആയിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും ആ സ്ത്രീയെ ഒരു ദിവസം പോലും കാണാതിരിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. അവസാനം ഒരു ദിവസം അത്രയും വലിയ കാറ്റും മഴയും ഇതൊക്കെയായി പുറത്തിറങ്ങാൻ പോലും ആകാത്ത പോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടും അപ്പോഴും കൂടി വില്യമംഗല ഠാക്കൂർ ആ സ്ത്രീയെ കാണാനായിട്ട് പുറപ്പെടുകയുണ്ടായി. അവിടെ പറയുന്നു അത്രയും വലിയ മഴയായതുകൊണ്ട് തന്നെ അവിടെ തോണിയോ ബോട്ടോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു വസ്തു വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുകയും അത് ചങ്ങാടമാണെന്ന് കരുതിയിട്ട് അതിൽ പിടിച്ചിട്ട് അക്കരയ്ക്ക് എത്തുകയും ചെയ്തു. പിന്നീട് അവസാനം നേരം പുലർന്ന് നോക്കിയപ്പോഴാണ് അതൊരു ശവശരീരമായിരുന്നു മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അതിൽ പിടിച്ചിട്ടാണ് അക്കരെ. അപ്പൊ ഒരു ചങ്ങാടമാണെന്ന് വിചാരിച്ചിട്ട് അതിൽ പിടിച്ചിട്ട് അക്കരെ എത്തുകയുണ്ടായി. പിന്നീട് ആ സ്ത്രീയുടെ വീട്ടിലേക്ക് കയറാനായിട്ട് വഴികളും ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല. അവസാനം ആ മുകളിലത്തെ നിലയിലെത്താനായിട്ട് ഒരു വള്ളിയിൽ പിടിച്ചിട്ട് തൂങ്ങി വലിഞ്ഞു കയറുകയുണ്ടായത്. അപ്പൊ അങ്ങനെ അവിടെ എത്തി. അപ്പൊ ആ സ്ത്രീ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഈ ഇത്രയും വലിയ മഴയത്ത് തോണിയോ ബോട്ടോ ഒന്നും തന്നെ ലഭിക്കില്ല, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? എനിക്കൊരു ചങ്ങാടം കിട്ടി, അതിൽ പിടിച്ചിട്ട് വന്നു. അതുപോലെ പറഞ്ഞു, ഇവിടേക്ക് എങ്ങനെ മുകളിലേക്ക് കയറി വരാൻ സാധിച്ചു? ഇവിടെ മരവും മറ്റൊക്കെ വീണിട്ട് വഴി പോലും ഇല്ലാത്തപ്പോൾ നിങ്ങൾ എങ്ങനെ എത്തിച്ചേർന്നു? ഞാനൊരു വള്ളിയിൽ പിടിച്ച് തൂങ്ങിക്കൊണ്ടാണ് ഇവിടെ എത്തി. പിന്നീട് നേരം വെളുത്തപ്പോഴാണ് കാണുന്നത് അവിടെ ഒരു പാമ്പായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ വള്ളിയോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു പാമ്പിനെ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം വലിഞ്ഞു കയറി ആ മുറിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ മൃതശരീരത്തെ പിടിച്ചുകൊണ്ടാണ് അവിടേക്ക്. അപ്പോഴ് ആ സ്ത്രീ പറയുകയുണ്ടായി, നിങ്ങള് എന്നോട് കാണിക്കുന്ന ഈ അഭിനിവേശം ഭഗവാനോടാണ്, കൃഷ്ണനോടാണ് കാണിച്ചിരുന്നെങ്കിൽ എന്നേ നിങ്ങൾക്ക് ഭഗവത് കാരുണ്യം ലഭിക്കും, എന്നേ നിങ്ങൾക്ക്
ഭഗവത് കൃപ ലഭിക്കും, എന്നെ നിങ്ങൾക്ക് ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമായിരുന്നു. എന്നോട് കാണിക്കുന്ന ഈ ഒരു അഭിനിവേശം, എന്നോട് കാണിക്കുന്ന ഈ ഒരു കൂടുതലായിട്ടുള്ള ആഗ്രഹം, സ്നേഹം, അത് ഭഗവാന്റെ നേരെ തിരിച്ചു വിടുകയാണെങ്കിൽ, ഭഗവാനോടായിരുന്നെങ്കിൽ എത്രമാത്രം പ്രയോജനം ഉണ്ടാവുമായിരുന്നു. എൻ്റെ ഈ ശരീരത്തോട് നിങ്ങൾ കാണിക്കുന്ന ആ അമിതമായിട്ടുള്ള സ്നേഹം അത് ഭഗവാന്റെ നേരെ തിരിച്ചുവിടണമായിരുന്നു ഉപദേശിക്കുകയുണ്ടായി. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. നിങ്ങൾ വന്നിട്ടുള്ളത് ഒരു മൃതശരീരം പിടിച്ചിട്ട്, നിങ്ങളൊരു പാമ്പിനെ പിടിച്ചിട്ടാണ് ഈ റൂമിലേക്ക് കയറി വന്നിട്ടുള്ളത്. ഇത്രയൊക്കെ കഷ്ടതകൾ അനുഭവിച്ചിട്ട് നിങ്ങൾ എന്നെ കാണാൻ വന്നു. ഈ ഒരു ആത്മാർത്ഥത ഭഗവാനെ കാണാനായിട്ട്, ഭഗവാന്റെ സ്നേഹം നേടാനായിട്ടാണ് നിങ്ങൾ ശ്രമിച്ചിരുന്നെങ്കിൽ ഇത്രമാത്രം ഉപകാരപ്രദമാകുമായിരുന്നു എന്ന് ആ സ്ത്രീ പറയുകയുണ്ടായി. പ്രഭുപാദർ പറയുന്നു, ആചാര്യന്മാർ പറയുന്നു, ആ സ്ത്രീയുടെ വാക്കുകള് വില്യമംഗല ഠാക്കൂറിൽ സ്വാധീനമുണ്ടാക്കി. ഉടനെ യഥാർത്ഥ ബോധത്തിലേക്ക് വില്യമംഗല ഠാക്കൂർ വരികയുണ്ട്. ഞാൻ എന്താണ് ചെയ്തത്, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് കരുതുകയും, അങ്ങനെ സ്വയം ആ എന്താ പറയാ, അവർ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടല്ലേ എല്ലാവരുടെയും, ആ ഭഗവാൻ തന്നെ ശരിയായ ബുദ്ധി തോന്നിപ്പിക്കുകയും ആ സ്ത്രീയുടെ വാക്കുകൾ അദ്ദേഹത്തിനെ മാറ്റുകയും ചെയ്തു. വില്യമംഗല ഠാക്കൂർ പിന്നീട് ആ സ്ത്രീയെ തന്റെ ഗുരുവായിട്ട്, ശിക്ഷാഗുരുവായിട്ട് പറയും, എനിക്ക് ശരിയായ ഉപദേശം തന്നിട്ടുള്ളത് നീയാണ് എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയെ പ്രണമിക്കുന്നു. അപ്പൊ ആ സ്ത്രീയുടെ വാക്കുകൾ കേൾക്കുകയും വില്യമംഗല ഠാക്കൂർ പിന്നീട് എല്ലാ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് യാത്രയാവുകയും ചെയ്യും. ഇവിടെ പറയുന്ന അറ്റാച്ച്മെന്റ് പറയുന്നത് നമുക്ക് വേറൊരു ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയി എല്ലാവർക്കും അറിയാം അല്ലെ, മലയാളത്തിൽ എല്ലാവർക്കും അത്രയും. പിന്നീട് അവസാനം അദ്ദേഹം ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി തീരുകയുണ്ടായി. അദ്ദേഹം അവസാന നിമിഷം അദ്ദേഹം എഴുതിയിട്ടുള്ള ആ കീർത്തനങ്ങളിൽ അവസാന നിമിഷം പറയുന്നു, ഭഗവാനെ കുറിച്ചിട്ട് ഓർക്കാനായിട്ട് പറയുന്നു. അത്രയും എന്താ പറയുക, മനോഹരമായിട്ടുള്ള ശ്ലോകങ്ങളാണ് അദ്ദേഹത്തിന്റെ ആ ഗോവിന്ദ ദാമോദര മാധവേദി എന്നുള്ള ആ ഒരു കീർത്തനത്തിൽ പറയും. അപ്പൊ അതില് അവസാന ഭാഗങ്ങളിലൊക്കെ പറയുന്നു, നമ്മള് സുഖമായാലും ദുഃഖമായാലും ഒക്കെ ഭഗവാനെ ഓർക്കാനായിട്ട്. സുഖാവസാനേ തവിതമേവ സാരം, ദുഃഖാവസാനം തവിതമേവ ഗേയം, ദേഹാവസാനേ ത്വവിധമേവ ജപ്യാം ഗോവിന്ദ ദാമോദര മാധവേ. ഈ സുഖങ്ങളെ സന്തോഷങ്ങളുടെ ഒക്കെ അവസാനം നിങ്ങൾക്കറിയാം, ഇതൊന്നും ഒന്നുമല്ല എന്നുള്ളത്. ഇപ്പോഴും നിങ്ങള് ഗോവിന്ദന്റെ, ദാമോദരന്റെ, മാധവന്റെ നാമം ജപിക്കൂ എന്ന് പറയുന്നു. നാമങ്ങൾ ജപിക്കുവാനായിട്ട് എന്ന് പറയുന്നത് ദുഃഖത്തിന്റെ അവസാനവും നിങ്ങൾക്ക് മനസ്സിലാകും, ഇതൊന്നും ഒന്നുമല്ല എന്നുള്ള കാര്യം. ഇപ്പോഴും നിങ്ങള് ഭഗവാൻ, ഇതെല്ലാം കഴിഞ്ഞ് അവസാനം ദേഹാവസാനേ ത്വവിധേവ ജപ്യാം, എല്ലാം കഴിഞ്ഞ അവസാനം ഈ ശരീരം ഉപേക്ഷിക്കുന്ന സമയം, മരണസമയത്തും നിങ്ങൾ ജപിക്കണം. എന്താണ്? ഗോവിന്ദ ദാമോദര മാധവേദി. ആ വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു വൈഷ്ണവ ഗീതം അദ്ദേഹം രചിച്ചിരിക്കുന്നു. അപ്പോ ധാരാളം കരാരവിന്ദാര മുഖാരവിന്ദം, അങ്ങനെ ധാരാളം കീർത്തനങ്ങള് വില്യമംഗല ഠാക്കൂർ എഴുതിയിട്ടുണ്ട്. പറയുന്നു, ആ ഒരു സ്ത്രീയുടെ വാക്കുകൾ അദ്ദേഹത്തില് മാറ്റം ഉണ്ടാക്കി എന്ന് പറഞ്ഞു. പ്രഭുപാദർ പറയുന്നു, ആ സ്ത്രീ വേശ്യാസ്ത്രീ ആയിട്ട് വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗുരു തന്നെയാണ്. അദ്ദേഹത്തിന് വേറെ ആരും ഉപദേശിച്ചാലും അദ്ദേഹം കേൾക്കില്ല. അപ്പോ ആ വേശ്യാസ്ത്രീയുടെ രൂപത്തില് അദ്ദേഹത്തിന്റെ ഗുരു തന്നെയാണ് അദ്ദേഹത്തിന് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം വൃന്ദാവനത്തിലേക്ക് പോവുകയും, പോകുന്ന വഴിയിൽ വീണ്ടും ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്ക് പോവുകയും അവിടെ പോയി കുളിക്കുകയും പ്രസാദമൊക്കെ കഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അവിടെയുള്ള സുന്ദരിയായിട്ടുള്ള സ്ത്രീയുടെ ആ മനോഹരമായിട്ടുള്ള രൂപം അദ്ദേഹത്തെ വീണ്ടും ആകർഷിക്കുവാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം ആ സ്ത്രീയിൽ നിന്നും എന്താ പറയാ, മുടിയിലൊക്കെ കുത്തുന്ന ഹെയർ പിന്ന് വാങ്ങിച്ചിട്ട് അദ്ദേഹത്തിന്റെ 2 കണ്ണുകളും കുത്തിപ്പൊട്ടിച്ചു എന്ന് പറയും. ഈ കണ്ണുകളാണ് എന്നെ അന്ധനാക്കുന്നത്, എന്നെ മായയുടെ കെണിയിലേക്ക് വിടുന്നത് ഈ കണ്ണുകളാണ്, ഈ കണ്ണുകൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ കണ്ണുകൾ കുത്തി
കുട്ടിക്ക് ഉണ്ടായെന്ന്. പിന്നീട് അദ്ദേഹം കണ്ണുകളില്ലാത്ത വൃന്ദാവനത്തിലേക്ക് യാത്ര തുടർന്നു. ഭഗവാൻ അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യാനായിട്ട് ഒരു കുട്ടിയുടെ രൂപത്തിൽ വില്വമംഗല ഠാക്കൂറിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലായ്പ്പോഴും സേവനങ്ങൾ ചെയ്യുക ഉണ്ടായിരുന്നു. അങ്ങനെ ഒരവസരത്തിൽ അദ്ദേഹം ഒരു പൊട്ടക്കിണറിലേക്ക് വീഴുകയും ഒരു കുഴിയിലേക്ക് വീഴുകയും അവിടെ വന്നിട്ട് ഭഗവാൻ കൈ നൽകി രക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് അപ്പോഴേ ഭഗവാനെ തൊടാനും ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അത്രയും ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ട് പിന്നീട് മാർഗിന്റെ അദ്ദേഹത്തിന്റെ വളരെ മനോഹരമായിട്ടുള്ളതാണ് ആ ഗോവിന്ദ ദാമോദര മാധവേദി എന്നുള്ള കീർത്തനങ്ങൾ. നമുക്കത് പിന്നീട് ഒരിക്കൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് അറ്റാച്ച്മെന്റ് അല്ലെ ഇവിടെ. അപ്പൊ ഭരത മഹാരാജാവ് ഇത്രയും ഉയർന്ന വ്യക്തിയായിട്ട് പോലും അദ്ദേഹത്തിന് പോലും പതനം സംഭവിച്ചു. അതിൽ പറയുന്നു, ഭഗവാനെ മറന്ന് ഇവിടെ ജീവിക്കുന്നവരുടെ കാര്യം എന്താണ് പറയാനുള്ളത്? അവര് ഭഗവാനോട് സ്നേഹം കാണിക്കുന്നതിന് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിന് പകരം പട്ടികൾക്കും പൂച്ചകൾക്കും സേവനം ചെയ്ത് അവരെ സ്നേഹിച്ചിട്ട് കഴിയുന്നു. അവരൊക്കെ അടുത്ത ജന്മത്തിൽ ഇങ്ങനെയുള്ള ജീവികൾ തന്നെയായിട്ട് മാറുമെന്ന് പറയും അല്ലെ. ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ പല ശാസ്ത്രങ്ങളിലും അതിനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. പല ആൾക്കാരും അതേ രൂപത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഭരത മഹാരാജനെ നമ്മൾ പഠിക്കും അടുത്ത ജന്മത്തില് ഒരു മാനായിട്ടാണ് വരുന്നത് എന്നുള്ള കാര്യം. നമ്മൾ പരമോന്നതനായ ഭഗവാനോട് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിച്ചിട്ടും മറ്റു പലതിലും ആകർഷണം നമ്മുടെ ഭൗതിക ബന്ധനത്തിലുള്ള നിദാനം ഇതാണ്. നമ്മൾ ഭഗവാനെ മറന്നുപോയി മറ്റുള്ളവരോടൊക്കെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ സ്നേഹമുള്ള ജീവര സ്വരൂപ പോയി കൃഷ്ണര നിത്യദാസ ആ ഒരു പൊസിഷൻ നമ്മൾ മറന്നുപോയി. അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ ഭൗതിക ലോകത്തിലെ കഷ്ടപ്പെടുന്നത്. അടുത്ത ശ്ലോകം വരുന്നു. വനത്തിൽ പ്രവേശിക്കുമ്പോൾ ആ മൃഗത്തിന്റെ കുട്ടിത്തം വിടാത്ത പെരുമാറ്റങ്ങൾ നിമിത്തം അത് ഭരത മഹാരാജാവിനെ കൂടുതൽ ആകർഷിച്ചു. അതിനോടുള്ള സ്നേഹത്താൽ ഹൃദയം നിറയുമ്പോൾ അദ്ദേഹം അതിനെ ചുമലിലേറ്റ് നടന്നു. ചിലപ്പോൾ മടിയിലും ഉറങ്ങുമ്പോൾ വശത്തിലും കിടത്തി അപ്രകാരം മൃഗത്തെ ലാളിക്കുന്നതിൽ അദ്ദേഹം അതിയായ സന്തോഷം കണ്ടെത്തി. ഒരു കുട്ടിയെ എങ്ങനെയാണോ ലാളിക്കുന്നത് അതേപോലെ ചുമലിലെടുത്ത് നടക്കുന്നു, മടിയിലിരുത്തുന്നു, ഉറങ്ങുമ്പോൾ നെഞ്ചിൽ കിടത്തിയിട്ട് ഉറക്കുന്നു. ഇങ്ങനെയൊക്കെ സന്തോഷം ആ മൃഗത്തിന്റെ കൂടെ കളിച്ചുകൊണ്ട് സന്തോഷിക്കുകയുണ്ടായെന്ന് ഭാഗത്ത് പറയുന്നു. ആധ്യാത്മിക ജീവിതത്തിൽ പുരോഗതി നേടാൻ ഭവനം, പത്നി, സന്താനങ്ങൾ, രാജ്യം എന്നിവകളെല്ലാം ത്യജിച്ച് വനത്തിൽ പ്രവേശിച്ച ഭരത മഹാരാജാവ് നിസ്സാരമായ ഒരു മാൻകിടാവിനോടുള്ള സ്നേഹം മൂലം വീണ്ടും ഭൗതികാകർഷണത്തിന്റെ ഇരയായിത്തീർന്നു. അതിനാൽ അവന്റെ കുടുംബത്തെ പരിചയത്തുകൊണ്ട് എന്ത് ഗുണമുണ്ടായി? എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയി. രാജ്യം അല്ലെ, അധികാരം, മക്കൾ, ഭാര്യ, സമ്പത്ത് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് വനത്തിൽ പോയി. എന്നാൽ എന്താ സംഭവിച്ചത്? ഒരു ചെറിയൊരു മാൻകിടാവിനോട് സ്നേഹം ഉണ്ടാവുകയും അതിനെ ലാളിക്കുകയും അതിനെ മാത്രം ഓർത്തുകൊണ്ട് ജീവിക്കുകയും ചെയ്തു. തന്റെ യഥാർത്ഥ തപശ്ചര്യകളൊക്കെ അവിടെ ഉപേക്ഷിക്കുകയുണ്ടായി. സ്വന്തം ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറണമെന്ന് ഗൗരവമുള്ള ഒരുവൻ കൃഷ്ണനിലല്ലാത്ത മറ്റൊന്നിലും ആകർഷിക്കപ്പെടാതിരിക്കുവാൻ ജാഗ്രത പാലിക്കണം. ചിലപ്പോൾ പ്രചരണത്തിന് വേണ്ടി നമുക്ക് പല ഭൗതിക പ്രവൃത്തികളും സ്വീകരിക്കേണ്ടി വന്നേക്കാം. പക്ഷേ എല്ലാം കൃഷ്ണന് വേണ്ടിയാണെന്ന് നാം അപ്പോൾ ഓർക്കണം. ഇത് സ്മരിക്കുന്ന വശം നാം ഭൗതിക പ്രവർത്തനങ്ങളാൽ ഇരകളാക്കപ്പെടാൻ ഒരു സാധ്യത. അത് പറഞ്ഞു, നമുക്ക് എന്തായിരിക്കണം? ശ്രദ്ധ മുഴുവൻ കൃഷ്ണനിലായിരിക്കണം, വേറെ ഒന്നിലും ആകർഷണം ഉണ്ടാവരുത്. 14 ശ്ലോകം പറഞ്ഞു. ഭരത മഹാരാജാവ് ഭഗവാന്റെ ആരാധനയിലോ അല്ലെങ്കിൽ ആചാരപരമായ എന്തെങ്കിലും അനുഷ്ഠാനത്തിലോ മുഴുകിയാലും അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇടയ്ക്കിടെ എഴുന്നേറ്റ് മാൻകിടാവ് എവിടെ എന്ന് നോക്കുമായിരുന്നു. അത് കുഴപ്പമൊന്നുമില്ലാതെ സുരക്ഷിതമായി സന്തോഷിച്ച് കഴിയുന്നത് കാണുമ്പോൾ രാജാവിന്റെ ഹൃദയം സന്തുഷ്ടമാകുമായിരുന്നു. അങ്ങനെ സംതൃപ്തനാകുന്ന അദ്ദേഹം മാനിന്റെ മേൽ എന്റെ പ്രിയപ്പെട്ട കിടാവേ, നീ എല്ലാവിധത്തിലും സന്തോഷവാനായി തീരട്ടെ എന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കുമായിരുന്നു. എന്ത് ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് സേവനം ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ ഇടയിൽ പോയിട്ട് മാനിനെ ഒന്നും സംഭവിച്ചില്ലോ, നല്ല രീതിയിലുണ്ടല്ലോ, ജീവനോടെ ഉണ്ടല്ലോ എന്ന് ഇടയ്ക്കിടെ പോയിട്ട് നോക്കിക്കൊണ്ടേയിരുന്നു എന്ന് പറയും. എപ്പോഴും അതിനെ
അനുഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. സന്തോഷവാനായി തീരട്ടെ, എപ്പോഴും യാതൊരു ശത്രുക്കളിൽ നിന്നൊക്കെ ആക്രമണം ഇല്ലാതിരിക്കട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുകയും ചെയ്തു. ആ മാനിനോടുള്ള ആകർഷണം അത്രമേൽ ഉത്കൃഷ്ടമായിരുന്ന ഭരത മഹാരാജാവിന് ഭഗവത് ആരാധനയിലോ ആചാരാനുഷ്ഠാനങ്ങളിലോ ഏകാഗ്രചിത്തനാകാൻ കഴിഞ്ഞില്ല. വിഗ്രഹാരാധനയിൽ മുഴുകിയാൽ പോലും മാനിനോടുള്ള അമിതമായ ആകർഷണം മൂലം അദ്ദേഹത്തിന്റെ മനസ്സ് അശാന്തമായിരുന്നു. ധ്യാനിക്കാൻ ശ്രമിക്കുന്നതിനിടയിലും അദ്ദേഹം ആ മാനിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടും അത് എവിടെയായിരിക്കുമെന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെട്ടുമായിരുന്നു. മറ്റു വാക്കുകളിൽ ഈശ്വര ആരാധനയ്ക്കിടയിൽ ഒരുവന്റെ മനസ്സിന്റെ ഏകാഗ്രത ശിഥിലമായി പോയാൽ ആരാധന നിഷ്പ്രയോജനമായ ഒരു പ്രഹസനമായി തീരും. ഭരത മഹാരാജാവിന് ആരാധനയ്ക്കിടയിൽ മാൻകിടാവിനെ നോക്കാൻ അടിക്കടി എഴുന്നേറ്റ് പോകേണ്ടി വന്നത് അദ്ദേഹം ആധ്യാത്മിക തലത്തിൽ നിന്നും താഴേക്ക് പതിച്ചതിന്റെ അടയാളമാണ്. അവർ പറഞ്ഞു, ഭഗവാന്റെ ആരാധന ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ എവിടെയും പോകരുത്, അതിൽ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ എന്താണ്, അത് വെറും ഒരു പ്രഹസനമായിട്ട് തീരും. ഭഗവാനെ ആരാധന ചെയ്യുന്നുണ്ടാവും, എന്നാൽ നമ്മുടെ മനസ്സ് വേറെ എവിടെയോ ആയിരിക്കും. ഇത് ഭഗവാൻ സ്വീകരിക്കും അല്ലെ. ഇവിടെ പറയുന്നത് അത് വെറും പ്രഹസനം മാത്രമായിരിക്കും, അതിനോട് പ്രയോജനമില്ല എന്ന്. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ, ആരാധന ചെയ്യുമ്പോഴും മാൻകിടാവിനെ നോക്കാൻ ഇടയ്ക്കിടെ എഴുന്നേറ്റ് പോകുന്നത് എന്താണ്, ആധ്യാത്മിക തലത്തിൽ നിന്ന് താഴേക്ക് പതിച്ചതിന്റെ അടയാളമായിരുന്നു ഇത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. അപ്പോ അത്രയും ഉയർന്ന തലത്തിലുള്ള ഭരത മഹാരാജാവ് പോലും ഒരു മാനിന്റെ ആകർഷണത്തില് താഴേക്ക് പതിക്കേണ്ടായില്ല. അതിൽ പറഞ്ഞു, സദാ നമ്മള് ജാഗ്രതയോടെ ഇരിക്കണം എന്നുള്ള കാര്യം. എപ്പോഴാണ് നമ്മൾ ഭഗവാനെ മറക്കുന്നത്, അപ്പോഴും മായ നമ്മളെ അറ്റാക്ക് ചെയ്യും അല്ലെ. निरंतराय श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रमानते। हरे कृष्ण. സുദാമ സേവയുടെ ഒരു പ്രാർത്ഥന ഉണ്ട്, അപ്പൊ അത് ഞാൻ വായിക്കാം. ആൾക്കാരുടെ പേരുകളും അവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നവംബർ മാസം സുദാമ സേവ ചെയ്തവരുടെയാണ് അവരുടെ പേരുകൾ ഞാൻ വായിക്കാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഗോസേവ ചെയ്തിട്ടുള്ളത് പ്രേമാക്ഷി മാതാജി. പിന്നീട് അന്നദാന സേവ ചെയ്തിട്ടുള്ളത് ലക്ഷ്മി മാതാജി, അന്തരംഗ മാതാജി, ഭാരതി അമ്മ മാതാജി. പിന്നീട് സാധാരണ എല്ലാ മാസങ്ങളും എല്ലാ മാസവും ചെയ്യുന്ന സുദാമ സേവ ചെയ്തിട്ടുള്ളവര് അരവിന്ദ ശ്രീകൃഷ്ണദാസ് പ്രഭുജി, സുദാമ സുരേശ്വരദാസ് പ്രഭുജി, അനിലപതി കൃഷ്ണദാസ് പ്രഭുജി, ആനന്ദമായ ഹാലധരദാസ് പ്രഭുജി, സീതാ നായർ മാതാജി, സീതാ പരമേശ്വരൻ മാതാജി, അമൃതാനൂപ് മാതാജി, സുനിത മാതാജി, ശിവപ്രിയ ഷിനു മാതാജി, സുവർണപ്രഭ മാതാജി, ഉഷാകുമാരി മാതാജി, വേദപ്രിയ മാധവി ദേവദാസ് മാതാജി, വിരജ വിജയ ദേവദാസ് മാതാജി, ലീലാകുമാരി മാതാജി, ഗീതാ കൃഷ്ണവാണി മാതാജി, മായാതീത മംഗള ദേവദാസ് മാതാജി, അംബിക വി മാതാജി, സുമിത്ര ശാന്തിപ്രദ ദേവദാസ് മാതാജി, മാലതി ശ്യാമദേവദാസ് മാതാജി, മധുര മുരളീധര ദാസ് പ്രഭുജി, ഗീതാ മാതാജി, കാമലിനി വല്ലഭി ദേവദാസ് മാതാജി, ലതാ ശ്യാമലാൽ മാതാജി, ആശ ഗോപിനാഥ് മാതാജി, സാവിത്രി ഗർഭശ്രീ ദേവദാസ് മാതാജി, സജീവ് പ്രഭുജി, രതിയാചാര്യ മാതാജി, പ്രതിഭക്തി മാധവി ദേവദാസ് മാതാജി, രാജേശ്വരി ശംഭു മാതാജി, രാജേശ്വരി സത്യഭാമ ദേവദാസ് മാതാജി, വിജയ ലക്ഷ്മി മാതാജി, ഉഷാ വിജയൻ മാതാജി, അന്തരംഗ യശോദ ദേവിദാസ് മാതാജി, സിദ്ധിരൂപ രോഹിണി ദേവിദാസ് മാതാജി, വിക്രം ഗൗരംഗദാസ് പ്രഭുജി. ഇത്രയും പേര് ലതാഗോവിന്ദക്ക് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് 3 പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിക്കാം.
കുടുംബത്തിനായിട്ട് ഭഗവാന്റെ എല്ലാ കാരണങ്ങളും പ്രാർത്ഥിക്കാൻ 3 പ്രാവശ്യം ഭഗവാൻ തീരുമാനം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. എല്ലാവർക്കും വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പദ്മനാഭപാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ഒരു വൈഷ്ണവം ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ താങ്ക് യു കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു ഇപ്രാവശ്യത്തെ പ്രഭുജി. ഏകാദശി വരുന്നത് ഹരേ കൃഷ്ണ 15-ാം തീയതിയാണ്. പ്രഭുജി. ഹരേ കൃഷ്ണ. ശനിയാഴ്ചയാണ് ഏകാദശി വരുന്നത് കേട്ടോ. ശനിയാഴ്ച ഏകാദശി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ചുരുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പദ്മനാഭപാവനേഭ്യോ